ഹായ് കൂട്ടുകാർക്ക്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിലേക്ക് ആവശ്യമായ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 5 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, 1 വലിയ ക്യാരറ്റ്, 2 മീഡിയം സൈസ് സവാള, അതുപോലെ 2 വലിയ ഉരുളക്കിഴങ്ങ്. ഇത്രയും സാധനങ്ങളാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 2 ഇൻഗ്രീഡിയൻസും കൂടെ വരുന്നുണ്ട് കേട്ടോ, അത് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് പൊടിയായിട്ടൊന്നും അരിയണ്ട, അതുകൊണ്ട് തന്നെ ഞാൻ ചോപ്പറോ അല്ലെങ്കിൽ ബോർഡോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കട്ടിംഗ് ബോർഡോ ഒന്നും എടുത്തിട്ടില്ല. ഞാനിതാ കൈകൊണ്ട് തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഒരു ചെറിയ സൈസായിട്ടൊന്ന് അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചിരുന്നതേ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറിയ ചെറിയ കഷ്ണമാണ് കേട്ടോ, ക്യാരറ്റൊക്കെ ആയാലും ചെറിയ സ്ക്വയർ പീസസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഈ റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയേക്കണേ. അപ്പോൾ ഇതാ ഞാനിതാ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ മാത്രം മതി കേട്ടോ. അത് ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ട് ആ എങ്ങനെയാണോ വേവുന്നത് അതുപോലെ കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഇതിൽ ഒരൊറ്റ വിസിൽ അടിക്കുമ്പോഴേക്കേനെ നന്നായിട്ട് വെന്ത് കിട്ടും. കാരണം ഇത് ഒരുപാട് വെന്ത് ഉഴഞ്ഞു പോവുകയും വേണ്ട, എന്നാൽ ഒട്ടും വേവാതെ ഇരിക്കരുത്. 2 ഇടയിലായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അല്പം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വയ്ക്കാം. എന്നതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒരൊറ്റ വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ അപ്പത്തിൻ്റെ കൂടെയും ചോറിന് പിന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെ അതുപോലെ പറോട്ടയുടെ കൂടെയൊക്കെ പിന്നെ ബ്രെഡ് ഇതൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പണ്ടൊക്കെ നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ നമ്മൾ ഈ നോൺ വെജ് ഒന്നും കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലത്തെ കുറുമയായിരിക്കും അല്ലേ ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ 2 ഇൻഗ്രീഡിയൻസ് കൂടെ വേണമെന്ന്, അതിലൊരെണ്ണതാ നമ്മുടെ ഫ്രോസൺ പീസാണ് കേട്ടോ. ഇത് ഒട്ടും വേവില്ലാത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇടാത്തേ. കണ്ടോ, ഒന്ന് ഞെക്കിയപ്പോഴും തന്നെ കണ്ടില്ലേ നല്ല വെന്ത പോലെ ഇരിക്കുന്നത്. വേവിച്ചിട്ടില്ല ഇത്, ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തതേ ഉള്ളൂ. അതൊരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വെജിറ്റബിൾസിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഒക്കെ ചെയ്യാം. ഞാൻ എനിക്കിപ്പോൾ ഇത്രയും മതിയായതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഈ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ടിട്ട് ഈ പീസും കൂടെ ഒന്ന് നമുക്ക് വേവിക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത്, ഞാൻ നേരത്തെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ഇതാ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ക്രഷ്ഡ് പെപ്പർ കുരുമുളക് എടുത്ത് ഇട്ട് കൊടുക്കണേ. കാരണം ഒരുപാട് പൊടിയായിട്ടുള്ളതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ക്രഷ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, പൊടിയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതാ ഞാൻ അടുത്ത 2 ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിലേക്ക് ഞാൻ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് തേങ്ങാപ്പാലിലാണ് ചേർക്കുന്നതെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. തേങ്ങാപ്പാലാണെങ്കിൽ നമ്മൾ വെള്ളത്തിന് പകരം 2 ഒഴിച്ചിട്ട് നമ്മളിത് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം വെന്ത് കഴിഞ്ഞ് ഈ സമയമാകുമ്പോൾ നമ്മൾ ഫ്രഷ് ക്രീം ഒഴിക്കുന്ന ഈ സമയമാകുമ്പോൾ നമുക്ക് അതിൻ്റെ തലപ്പാൽ ഒഴിച്ചാൽ മതി. അതായത് 1/2 ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അതും നല്ല രുചിയായിരിക്കും അങ്ങനെ ചെയ്താലും. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഫ്രഷ് ക്രീം ചേർത്തത് കേട്ടോ. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ ആദ്യം തന്നെ വേവിക്കുന്ന സമയത്ത് നമ്മൾ സ്പൈസസ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ സ്പൈസസ് ഹോൾ സ്പൈസസ് ചേർക്കണമെങ്കിൽ അത് ചേർക്കാം. അതല്ലെങ്കിൽ ഞാനിതാ ഇപ്പോൾ കുറച്ചൊരു ഗരം മസാല, 1/2 ടീസ്പൂൺ ഗരം മസാലയാണ് ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ എല്ലാം ഒന്ന് ക്രീമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ 1/2 ടേബിൾ സ്പൂൺ മുതൽ 1 ടേബിൾ സ്പൂൺ വരെ ആകാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയെ. ഞാനിപ്പോൾ 1/2 ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം നമുക്കിതൊന്ന് അല്പ ഫ്ലെയിം ഓഫ് ചെയ്യാം, എന്നിട്ട് ഒരല്പനേരം ഒന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമ്മൾ തുറക്കുമ്പോൾ ഹാ എന്തൊരു മണമാണെന്നറിയോ, നമ്മുടെ ആ ഫ്രഷ് ക്രീമിൻ്റെയും ആ ശരിക്കും ആ കുറുമയുടെ മണം തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എല്ലാറ്റിൻ്റെയും കൂടെ അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാം. പ്രത്യേകിച്ച് നോൺ വെജ് ഒന്നും കഴിക്കാത്തവർക്കാണെങ്കിൽ നന്നായിട്ട് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. കണ്ടല്ലോ നമ്മുടെ കുറുമ എങ്ങനെ ഇരിക്കുന്നതെന്ന്.
അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം മിക്കവരും തേങ്ങാപ്പാലിലൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അതിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തേങ്ങാപ്പാലും നമുക്കിത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെയും എല്ലാവർക്കും ബൈ.